ഹായ് ഓൾ, ഗുഡ് മോർണിംഗ്. നമുക്ക് ബ്രിഡ്ജ് കോഴ്സിന്റെ രണ്ടാമത്തെ ലെക്ചറാണ്. ഓക്കെ, മെട്രിസസ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മെട്രിസസ് എന്താണ്, അതിന്റെ ഓർഡർ, ഡിഫറെന്റ് ടൈപ്സ് ഓഫ് മെട്രിസസ്, ഇത്രയുമാണ് നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡിറ്റർമിനന്റ് ഓഫ് എ മെട്രിക്സ് ആണ്. ഡിറ്റർമിനന്റ് ഓഫ് എ മെട്രിക്സ് നിങ്ങൾ പ്ലസ് ടുവിൽ പഠിച്ചതാണ്. എന്താണ് ഡിറ്റർമിനന്റ് എന്നുള്ളത് നമുക്കത് ജസ്റ്റ് ഒന്ന് റിവ്യൂ ചെയ്യാം. ഓക്കെ, ഡിറ്റർമിനന്റ് ഓഫ് എ മെട്രിക്സ്, ഡിറ്റർമിനന്റ് ഓഫ് എ മെട്രിക്സ്. ഓക്കെ, ഡിറ്റർമിനന്റ് ഈസ് എ, ഡെഫിനിഷൻ ഇതാണ്, ഡിറ്റർമിനന്റ് ഈസ് എ നമ്പർ അസോസിയേറ്റഡ് വിത്ത് എ സ്ക്വയർ മെട്രിക്സ്. ഇതാണ് ഡിറ്റർമിനന്റ് ഈസ് എ നമ്പർ അസോസിയേറ്റഡ് വിത്ത് എ സ്ക്വയർ മെട്രിക്സ്. ഒരു സ്ക്വയർ മെട്രിക്സുമായി അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു നമ്പർ ആണെന്ത് ഡിറ്റർമിനന്റ്. ഡിറ്റർമിനന്റ് ഈസ് എ നമ്പർ അസോസിയേറ്റഡ് വിത്ത് എ സ്ക്വയർ മെട്രിക്സ്. അപ്പൊ ഒരു സ്ക്വയർ മെട്രിക്സുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള നമ്പർ ആണെന്ത് ഡിറ്റർമിനന്റ്. ഓക്കെ, അപ്പോ ആദ്യം മനസ്സിലാക്കേണ്ടത് എല്ലാ മെട്രിക്സുകൾക്കും എന്തില്ല, ഡിറ്റർമിനന്റ് ഇല്ല. ഒരു സ്ക്വയർ മെട്രിക്സിന് മാത്രമേ എന്തുള്ളൂ, ഡിറ്റർമിനന്റ് ഉള്ളൂ. ഓക്കെ, അതായത് നമ്മൾ ഒരു 2x3 മെട്രിക്സോ 3x4 മെട്രിക്സോ എടുത്തു കഴിഞ്ഞാൽ അതിനെന്തുണ്ടാവില്ല, ഡിറ്റർമിനന്റ് ഉണ്ടാവില്ല. ഓക്കെ, സ്ക്വയർ മെട്രിക്സുകൾക്ക് മാത്രമേ എന്തുള്ളൂ, ഡിറ്റർമിനന്റ് ഉള്ളൂ. ഇത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോ ആരെങ്കിലും തന്നിട്ട് ഒരു 2x3 മെട്രിക്സ് തന്നിട്ട് ഡിറ്റർമിനന്റ് കാണാൻ പറഞ്ഞാൽ ഒരിക്കലും കാണാൻ പറ്റില്ല. ഒന്നില്ലെങ്കിൽ 1x1 മെട്രിക്സ് ആയിരിക്കണം, അല്ലെങ്കിൽ 2x2 മെട്രിക്സ് ആയിരിക്കണം, അല്ലെങ്കിൽ 3x3 മെട്രിക്സ് ആയിരിക്കണം, അല്ലെങ്കിൽ 4x4 മെട്രിക്സ് ആയിരിക്കണം. ഓക്കെ, അപ്പൊ അങ്ങനെ സ്ക്വയർ മെട്രിക്സുകളാണെങ്കിൽ, അതായത് റോസിന്റെ എണ്ണവും കോളത്തിന്റെ എണ്ണവും ഈക്വൽ ആയിട്ടുള്ള മെട്രിക്സുകൾക്ക് മാത്രമേ എന്തുള്ളൂ, ഡിറ്റർമിനന്റ് ഉള്ളൂ. ഓക്കെ, ഡിറ്റർമിനന്റ് എങ്ങനെ ഡിനോട്ട് ചെയ്യാം, ഡിറ്റർമിനന്റ് ഈസ് ഡിനോട്ടഡ് ബൈ ഇങ്ങനെ രണ്ട് വരയ്ക്കുള്ളിൽ മെട്രിക്സിന്റെ നെയിം. ഓക്കെ, മെട്രിക്സ് എ ആണെങ്കിൽ എ, മെട്രിക്സ് ബി ആണെങ്കിൽ ബി. ഓക്കെ, അപ്പോ രണ്ട് വരയ്ക്കുള്ളിൽ എ, അല്ലെങ്കിൽ ഇങ്ങനെയും ചെയ്യാറ് ഡി ഇ ടി ഓഫ് എ, ഇങ്ങനെയും ഡിറ്റർമിനന്റിനെ ഡിനോട്ട് ചെയ്യാറുണ്ട്. ഓക്കെ, ഡിറ്റർമിനന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഇറ്റ് ഈസ് എ നമ്പർ അസോസിയേറ്റഡ് വിത്ത് എ സ്ക്വയർ മെട്രിക്സ്, ഇറ്റ് ഈസ് ഡിനോട്ടഡ് ബൈ, ഇങ്ങനെ ആ മെട്രിക്സിന്റെ നെയിം എഴുതിയിട്ട് രണ്ട് വര വരയ്ക്കും. ഓക്കെ, ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു ഡിറ്റർമിനന്റ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഓക്കെ, നമ്മൾ നെക്സ്റ്റ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് ഡിറ്റർമിനന്റ് കണ്ടുപിടിക്കുക. ഓക്കെ, നമുക്ക് നോക്കാം. അപ്പോ നമ്മൾ ആദ്യം പറഞ്ഞത് എന്താണ്, സ്ക്വയർ മെട്രിക്സുകൾക്ക് മാത്രമേ എന്തുള്ളൂ, ഡിറ്റർമിനന്റ് ഉള്ളൂ. ഓക്കെ, അപ്പൊ സ്ക്വയർ അല്ലാത്ത മെട്രിക്സുകൾക്ക് എന്തുണ്ടാവില്ല, ഡിറ്റർമിനന്റ് ഉണ്ടാവില്ല. ഓക്കെ, നമ്മളൊരു 1x1 മെട്രിക്സ് എടുക്കാം, 1x1 മെട്രിക്സ്, 4x1 മെട്രിക്സ്. 1x1 മെട്രിക്സിന്റെ പ്രത്യേകത എന്താ, 1x1 മെട്രിക്സ് ഒറ്റ റോയും ഒറ്റ കോളം ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ A1 എഴുതി കഴിഞ്ഞാൽ ഒരു നമ്പർ മാത്രമേ ഉണ്ടാവുള്ളൂ, 1 2 അങ്ങനെ എന്തെങ്കിലും. അപ്പൊ A2 ആണ് എഴുതിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ -1 ആവാം, A3 എന്ന് പറഞ്ഞ മെട്രിക്സ് 2 ആവാം, A4 എന്ന് പറയുന്ന മെട്രിക്സ് 0 ആവാം. അപ്പൊ ഏത് നമ്പർ വേണമെങ്കിലും ആവാം. ഓക്കെ, ഇതെല്ലാം എന്താണ്, 1x1 മെട്രിക്സസ് ആണ്. ഒരു 1x1 മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് എന്ന് പറയുന്നത് അതിൽ ഏത് നമ്പർ ആണോ എഴുതിയിട്ടുള്ളത് അത് തന്നെയായിരിക്കും. ഇപ്പൊ ഡിറ്റർമിനന്റ് ഓഫ് A1 എന്താണ്, 1 ആണ്. ഡിറ്റർമിനന്റ് ഓഫ് A2 എന്താണ്, -1 ആണ്. ഡിറ്റർമിനന്റ് ഓഫ് A3 എന്താണ്, 2 ആണ്. ഡിറ്റർമിനന്റ് ഓഫ് A4 എന്താണ്, 0 ആണ്. അപ്പോ 1x1 മെട്രിക്സ് ആണെങ്കിൽ അതിൽ എഴുതിയിട്ടുള്ള നമ്പർ ഏതാണോ അത് തന്നെയായിരിക്കും അതിന്റെ ഡിറ്റർമിനന്റ്. ഓക്കെ, ഇനി നമ്മൾ നെക്സ്റ്റ് ഒരു 2x2 മെട്രിക്സ് നോക്കാം. ഓക്കെ, ഒരു 2x2 മെട്രിക്സിന് എങ്ങനെയാണ് ഡിറ്റർമിനന്റ് നോക്കുക. ഫോർ എ 2x2 മെട്രിക്സ്, ഓക്കെ, ഇപ്പൊ ഞാനൊരു 2x2 മെട്രിക്സ് എഴുതിയെന്ന് വിചാരിക്കുക. സപ്പോസ് A1 = -1 0 3. ഇതൊരു 2x2 മെട്രിക്സ് ആണ്, രണ്ട് റോയും രണ്ട് കോളവുമാണ് ഈ മെട്രിക്സിനുള്ളത്. അപ്പൊ ഇതിന്റെ ഡിറ്റർമിനന്റ് കണ്ടുപിടിക്കാൻ, ഡിറ്റർമിനന്റ് ഓഫ് A1 = എന്ത് ചെയ്യണം വെച്ചാൽ 2 × 3 ചെയ്യണം. ഓക്കെ, ഈ നമ്പർ ഇൻറ്റു ഈ നമ്പർ, -0 × -1, അതായത് 2 × 3
അതായത് എ വൺ വൺത്ത് എലമെന്റ് ഇത് എ വൺ വൺത്ത് ആണ്. ഫസ്റ്റ് റോയിലെ ഫസ്റ്റ് കോളം എലമെന്റിനെ സെക്കൻഡ് റോയിലെ സെക്കൻഡ് കോളം എലമെന്റ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ട് ഫസ്റ്റ് റോയിലെ രണ്ടാമത്തെ നമ്പറിനെ സെക്കൻഡ് റോയിലെ ആദ്യത്തെ നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ട് തമ്മിൽ മൈനസ് ചെയ്യാം. അതായത് ടു ഇൻറ്റു ത്രീ മൈനസ് സീറോ ഇൻറ്റു മൈനസ് വൺ. ടു ഇൻറ്റു ത്രീ എത്രയാണ്? സിക്സ്. സീറോ ഇൻറ്റു എനി നമ്പർ ഈസ് സീറോ. അപ്പോൾ സിക്സ് മൈനസ് സീറോ ഈക്വൽ ടു സിക്സ്. അപ്പോൾ ടു ബൈ ടു മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് കാണാൻ എന്ത് ചെയ്യണം? ടു ബൈ ടു മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് കാണാൻ ഈ നമ്പേഴ്സ് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക, ഈ നമ്പേഴ്സ് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക, എന്നിട്ട് തമ്മിൽ മൈനസ് ചെയ്യുക. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ടു ഇൻറ്റു ത്രീ മൈനസ് സീറോ ഇൻറ്റു മൈനസ് വൺ. ഇനി ഞാൻ വേറൊരു മെട്രിക്സ് തന്നു കഴിഞ്ഞു. ഇപ്പോ എ ടു ഈക്വൽ ടു വൺ മൈനസ് വൺ ത്രീ ഫോർ, ഒരു മെട്രിക്സ് ആണ്. അപ്പൊ വാട്ട് ഈസ് ഡിറ്റർമിനന്റ് ഓഫ് എ ടു? ഡിറ്റർമിനന്റ് ഓഫ് എ ടു ഈസ് വൺ ഇൻറ്റു ഫോർ അല്ലെ? വൺ ഇൻറ്റു ഫോർ മൈനസ് മൈനസ് വൺ ഇൻറ്റു ത്രീ. ഓക്കെ, വൺ ഇൻറ്റു ഫോർ എത്രയാണ്? ഫോർ. മൈനസ് മൈനസ് വൺ ഇൻറ്റു ത്രീ എത്രയാണ്? മൈനസ് ത്രീ. അപ്പൊ ഫോർ മൈനസ് മൈനസ് ത്രീ ഈസ് ഫോർ പ്ലസ് ത്രീ, ഇറ്റ് ഈസ് ഈക്വൽ ടു സെവൻ. അപ്പൊ ഡിറ്റർമിനന്റ് ഓഫ് എ ടു എത്രയാണ്? സെവൻ. അപ്പൊ ഇങ്ങനെയാണ് എന്ത് ചെയ്യുക, ഒരു ടു ബൈ ടു മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് കാണാം. അതായത് ആദ്യത്തെ നമ്പർ ഇൻറ്റു രണ്ടാമത്തെ ഈ നമ്പർ മൈനസ് ഈ നമ്പർ ഇൻറ്റു ഈ നമ്പർ. ഇങ്ങനെയാണ് എന്ത് ചെയ്യുക, ഒരു ടു ബൈ ടു മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ്. ഓക്കെ, അടുത്ത ലെക്ചറിൽ നമുക്ക് ത്രീ ബൈ ത്രീ മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് കാണാൻ പഠിക്കാം.